അച്ഛൻ ഞാൻ ഇപ്പൊ തുള്ളുവേ. നീ തുള്ളടി, നീ തുള്ളു. തുള്ളും? ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ തുള്ളും. ഞാൻ പറഞ്ഞില്ലേ നീ തുള്ളിക്കോ. ഞാൻ ഇപ്പൊ തുള്ളും, ആ പുഴയിലേക്ക് തുള്ളിച്ചാവും. അല്ല ഇതാരാ ഈ പെണ്ണ്? ഇതെന്റെ അച്ഛനാണ്, ഞാൻ ഇയാളെ മോളും. അല്ല നിങ്ങളെന്താ ഈ തുള്ളുന്ന് പറയുന്നത്? താഴെ ആഴമുള്ള പുഴയാ, തുള്ളിയ ചാവും. നീ തുള്ളടി, നീ തുള്ളു. എന്നെ ദേഷ്യം പഠിപ്പിക്കണ്ട, ഞാൻ ചാടും. അല്ല എന്താ നിങ്ങളെ പ്രശ്നം? ഞാൻ ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അയാളെ കല്യാണം കഴിച്ചു തരണം. അച്ഛൻ അത് സമ്മതിക്കുന്നുമില്ല. നിന്റെ ഒരു കല്യാണം. അല്ല ആ കല്യാണം അങ്ങ് നടത്തി കൊടുക്കറ, അതിനൊന്നും ഇപ്പം പ്രശ്നം. ആ കല്യാണം നടക്കൂല, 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 ഒരിക്കലും നടക്കൂല. അല്ല നിങ്ങൾ ആ കുട്ടീന്റെ അച്ഛനല്ലേ, ഇങ്ങനെ വാശി കാണിച്ചിട്ട് കാര്യമുണ്ടാ? വാശി എനിക്ക് മാത്രമല്ല അവൾക്കുണ്ട്. അച്ഛാ കല്യാണത്തിന് സമ്മതിച്ചോ? ഞാൻ ഇപ്പൊ തുള്ളും. തുള്ളാൻ പോകും. തുള്ളടി, നീ തുള്ളു. അല്ല നിങ്ങളെന്താ ഈ കണ്ണു ചോരില്ലാത്ത വർത്താനം പറയുന്നത്? നിങ്ങൾക്ക് എത്ര മക്കളായില്ലത്? ഞാൻ ഈ അച്ഛൻ ഒറ്റ മോളേ ഇല്ലു, ഞാൻ മാത്രം. അതെ, എനിക്ക് വേറെ മക്കളൊന്നുമില്ല. അച്ഛാ ആ കല്യാണം നടത്തിക്കോ, ഞാനിപ്പോ തുള്ളും. ഞാൻ വീണ്ടും പറയുന്നു. മോളെ നീ തുള്ളല്ലേ, ചേട്ടാ നിങ്ങളെ മോളതാ തുള്ളാൻ പോന്ന്. അച്ഛാ കല്യാണം നടത്തി തരുന്നോ ആംബുലൻസ് വിളിക്കുന്നോ? ഇപ്പൊ പറഞ്ഞു. നീയല്ലേ പറഞ്ഞ ഞാൻ തുള്ളുന്ന്, നീ തുള്ളടി. അതാ ഞാൻ പറഞ്ഞ ആംബുലൻസ് വിളിക്കുന്നു. അതാ ഞാൻ പറഞ്ഞത്, ആംബുലൻസ് വിളിച്ചാൽ ഇവിടെ എത്തുമെന്ന്. 101 വിളിച്ചാൽ ആംബുലൻസ് ഇവിടെ എത്തും. 101. മോളെ വേണ്ടാത്ത പണിയൊന്നും കാണിക്കല്ലേ. എല്ലാ മനുഷ്യരും നിങ്ങളെന്താ കണ്ണു ചോരയില്ലാത്ത പണിയെടുക്കുന്നത്? 101 വിളിക്കുന്നത് അതൊന്നും വേണ്ട. തുള്ളാൻ പോവേനെ. മോളെ എന്താ നിന്റെ പ്രശ്നം? എന്തിനാ നീ തുള്ളുന്നേ? പറഞ്ഞില്ലേ എന്റെ കല്യാണം അച്ഛൻ നടത്തി തരുന്നില്ല. ഞാൻ ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതൊന്നങ്ങ് നടത്തി കൊടുത്തേ, നമുക്കത് പറഞ്ഞ് ശരിയാക്കാം. ഓളെ കല്യാണത്തിന് ഞാൻ എതിരല്ല, പക്ഷേ എൻ്റെ കല്യാണം കൂടി നടക്കണം. അമ്മ മരിച്ചിട്ട് 10-15 കൊല്ലായില്ലേ. ഇതുവരെ അച്ഛൻ ഒറ്റക്കല്ലേ നിന്നത്. ഇനി കല്യാണം കഴിക്കാൻ പറ്റില്ല കേട്ടോ, പറയുന്നു കേട്ടോ. ഇതാണ് പ്രശ്നം. ചാ ഞാൻ തുള്ളുവേ. മോളിങ്ങനെ തുള്ളുന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇയാളെ കല്യാണം കൂടി നടക്കട്ടെ, ചെറുപ്പക്കാരനല്ലേ. അച്ഛൻ വേറെ കല്യാണം കഴിച്ചാല് ഈ സ്വത്തെല്ലാം വീതം വെച്ച് പോകും. ഞാൻ സമ്മതിക്കൂല കല്യാണത്തിന്. അത് നടക്കൂല. നീ പ്രേമിക്കുന്ന ചെക്കനായിട്ട് കല്യാണം നടക്കൂല. നീ തുള്ളിക്കോ. ഇപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ തുള്ളുവേ. മോളെ അച്ഛന്റെ കല്യാണത്തിന് നീ സമ്മതിക്കുന്നില്ലെങ്കിൽ നീ തുള്ളിക്കോ, അതാ നല്ലത്. ചേട്ടന് ഞാൻ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ചതിക്കുന്നു ഞാൻ വിചാരിച്ചില്ല. ചതിയല്ല മോളെ, നീ കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഇയാൾ ഒറ്റക്ക് നിൽക്കണ്ടേ. അപ്പൊ അയാളെ ഒരു കല്യാണം കഴിച്ചോട്ടെ. എടോ വാ, നമുക്ക് പോവാ. ഓളി തുള്ളിക്കോട്ട്. അച്ഛ പോണ്ട, ഞാൻ തുള്ളും. ഞാൻ ഒന്നും കൂടി പറയുമെന്ന്, എന്റെ കല്യാണം നടത്തി തന്നോ. എടി, എന്റെ കല്യാണത്തിന് നീ സമ്മതിക്കടി. എന്നാ നിന്റെ കല്യാണം ഞാൻ സമ്മതിക്കും. സമ്മതിച്ചു കൊടുക്കും മോളെ, എന്നാ സന്തോഷത്തോടെ ജീവിക്കാലോ. സമ്മതിക്കൂല. എന്റെ അമ്മേന്റെ സ്ഥാനത്ത് വേറെ ആള് വരണ്ട. എന്നാൽ എനിക്ക് ഇങ്ങനത്തെ ഒരു മോള് വേണ്ട. അച്ഛാ ചേട്ടാ നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളെ കല്യാണം ഞാൻ നടത്തി തരാം. അങ്ങനെ ഒരു പെണ്ണുണ്ട്, നമുക്ക് പോയി കാണാലോ. അച്ഛ വേണ്ട, പോണ്ട. ഏത് പെണ്ണാണ്? എവിടെയുള്ളത്? വാ. അച്ഛാ ഞാൻ സമ്മതിക്കാ കല്യാണത്തിന്. ആ മോക്ക് സമ്മതാന്ന് പറഞ്ഞല്ല, പിന്നെന്താ പ്രശ്നം? അച്ഛൻ കെട്ടാൻ പോകുന്ന പെണ്ണ് എനിക്കും കാണണം, ഞാനും വരുന്നു. എന്നാ ബാ മോളെ, നമുക്ക് പോവാ.